ഞാനിപ്പോ നല്ല ഭംഗിയാക്കിയിട്ടിരിക്കുന്ന ഈ സ്ഥലം ഇങ്ങനെ തന്നെ ഇടണമെന്നൊരു ആഗ്രഹം. ഒരു കള പോലും ശരിക്കും പറഞ്ഞാൽ എന്റെ പറമ്പിലില്ല. അത്ര നല്ല ഭംഗിയായിട്ട് ഇട്ടിരിക്കുന്ന അപ്പൊ ഞങ്ങളൊരു ഫ്ലാറ്റിലേക്ക് മാറാമെന്ന് തീരുമാനിച്ചിട്ട് ഇപ്പൊ ഇത് വിൽക്കാനിട്ടിരിക്കുക. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ പലരും വരുന്നുണ്ട് മുറിച്ച് കൊടുക്കത്തൊക്കെ. അപ്പൊ അത് എനിക്ക് ഭയങ്കര ഒരു വിഷമം. ആ കൊടുക്കണ സമയത്ത് എന്നെ ഒന്ന് വിളിക്കണം, എനിക്ക് അവരോട് പറയാം വെല്ലപ്പോഴൊക്കെ നിങ്ങൾ ഇവിടെ വരുമ്പോ ഒന്ന് കേറ്റണോ. അല്ല തമാശ അല്ല, ഒരാള് വന്നു കഴിഞ്ഞാൽ അവർക്കത് വേറൊരാൾക്ക് കൊടുക്കാനാണ്. അപ്പം അവർക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ചവിട്ടി താത്തുകയും അവിടെ കൂട്ടുകയും വേണം. അപ്പൊ അതിനു വേണ്ടിട്ട് അപ്പൊ നമ്മള് ഒരു ഒരാൾ എന്നോട് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇത്ര വാങ്ങിച്ചു തരാം, എനിക്ക് അത്ര കമ്മീഷൻ, ഞാൻ അതിന്റെ വില കൂട്ടിയിട്ട് എന്താ കാര്യം. അപ്പൊ ആ വില അങ്ങനെ കൂട്ടിയിട്ട് കാര്യമില്ല. ഇതിപ്പോ 123 സെന്റ് സ്ഥലവും വീടും കൂടി 122 സെന്റ് സ്ഥലവും വീടും 4050 സ്ക്വയർ ഫീറ്റ് വീടും ലിഫ്റ്റും ഫുൾ ഓൾമോസ്റ്റ് ഫർണിച്ചർ ഒഴിച്ചുവാക്കി എല്ലാം ഫർണിച്ചർ ഫിക്സ്ഡ് അലമാരി പല പ്രശ്നങ്ങളാണ്. നീ പറഞ്ഞല്ലേ ബ്രോക്കേഴ്സ് വന്നിട്ട് വില താത്തി പറയുക അല്ലെങ്കിൽ വില ഇത് ചെയ്യുക, നമ്മളെ ഇത് ചെയ്യുക, നമ്മളെ ഡിമോട്ട് ചെയ്യുക, ഇപ്പൊ അങ്ങനെയാണ് ഇങ്ങനെയാണ് അത് അതിനിടയ്ക്ക് വിറ്റു എന്ന് പറയാ, ഇങ്ങനെ പല പ്രശ്നങ്ങളും കൂടെയാണ് ഞങ്ങൾ കാണുന്നത്. ഇതിൻ്റെ അകത്ത് ഇപ്പൊ ഞാൻ എന്റെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഇതിനോട് പറയാനുള്ളത് നമുക്ക് ഇതിൻ്റെ അകത്ത് അധികം ബ്രോക്കേഴ്സ് വരണ്ട, ജെനുവൻ ബയേഴ്സ് വന്നാൽ. അതെ അതെ. അങ്ങനെ നിങ്ങൾ നേരത്തെ കല്യാണത്തിന് മുമ്പ് കണ്ടു പക്ഷേ പുള്ളിയുടെ അമ്മച്ചി സ്മാർട്ട് ആയതുകൊണ്ട് ഇവൻ എന്തെങ്കിലും കുട്ടക്കേട് കാണിച്ചെങ്കിലോ എന്ന് വിചാരിച്ച് എന്നെ ഒരു സ്റ്റെപ്പിനി ആയിട്ട് വെച്ചതെന്നാ ഞാൻ. സ്ത്രീനോട് ഒരു പന്ത് കളിക്കാൻ പറഞ്ഞാല് അവര് അമ്മായിമ്മനെ ചവിട്ടിയ പോലെ ചവിട്ടു. പക്ഷെ ഞാനും അവിടെ ചെറിയ കള്ളത്തരം കാണിച്ചോട്ടോ പയ്യനോട് ഞാൻ പറഞ്ഞത് ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് അടിക്കാൻ പോണെന്ന് പറഞ്ഞു. സോ ഗോളി വാസ് കോൺസെൻട്രേറ്റിംഗ് അത് ഞാനിങ്ങനെ കാണിച്ചേയുള്ളൂ. അപ്പൊ അവൻ വിചാരിച്ച ഞാൻ അവിടെ അടിക്കാൻ പോണേന്ന്, അവൻ അവിടെ കോൺസെൻട്രേറ്റ് ചെയ്തപ്പോ ഞാൻ നേരെ ഓപ്പോസിറ്റ് അടിച്ച് ഗോളടിച്ചു. അത് ഗോളടിച്ചു വല ചലിപ്പിച്ചു. അപ്പൊ ഇവിടെ ഇങ്ങനെ വന്ന് ഇപ്പൊ ഇവിടെ നല്ല മീൻകറിയും ചെമ്മീനോൽത്തിയൊക്കെ കൂട്ടി ചോറ് തിന്ന് നമ്മള് വളരെ ഒരു തിക് ഫ്രണ്ട് ആയപ്പോഴാണ് നിങ്ങളുടെ കുറച്ചും കൂടി കാര്യങ്ങൾ അറിയാമെന്ന് വിചാരിച്ചത്.